ബി.ജെ.പി. നേതാവ് സന്ദീപ് വചസ്പതി ആവശ്യപ്പെട്ട് പങ്കെടുത്ത ഓണപരിപാടിക്ക് മാന്യമായ പ്രതിഫലം നൽകിയില്ല എന്ന ആരോപണവുമായി നടിയും ബിഗ് ബോസ് താരവുമായ ലക്ഷ്മിപ്രിയ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഓഗസ്റ്റ് 27-ന് തനിക്കുണ്ടായ ദുരനുഭവം എന്ന നിലയിൽ ലക്ഷ്മിപ്രിയ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. പരിപാടിയുടെ നോട്ടീസ് അടക്കം പങ്കുവച്ചുകൊണ്ടായിരുന്നു ലക്ഷ്മിയുടെ പോസ്റ്റ്. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലെ ആദരിക്കുന്ന വ്യക്തികളിൽ നിന്നും ഇതിന്റെ പേരിൽ അനാവശ്യം കേൾക്കേണ്ടി വന്നെന്നും 3 പേർ ചേർന്ന് മാന്യമായി കൈകാര്യം ചെയ്യാമായിരുന്ന കാര്യങ്ങൾ ആഴ്ചകൾ പിന്നിട്ടിട്ടും പരിഹരിച്ചില്ല എന്നും ലക്ഷ്മി പോസ്റ്റിലൂടെ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ ലക്ഷ്മിപ്രിയയുടെ ആരോപണങ്ങൾക്ക് ഫേസ്ബുക്ക് ലൈവിലൂടെ ഇന്നലെ മറുപടിയുമായി ബി.ജെ.പി. നേതാവും രംഗത്തെത്തി. തനിക്കെതിരെ ലക്ഷ്മിപ്രിയ നടത്തിയ ആരോപണത്തിൽ പലരും ആശങ്കപ്പെട്ട് വിളിച്ചതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിശദീകരണം നൽകുന്നത് എന്നാണ് സന്ദീപ് പറയുന്നത്. വിളിച്ചപ്പോൾ തന്നെ പരിപാടി ചെറുതാണെന്നും ചെറിയ തുകയെ കിട്ടുകയുള്ളൂ എന്നും അറിയിച്ചിരുന്നു. 10,000 രൂപയാണ് ലക്ഷ്മിക്ക് സംഘാടകർ നൽകിയത്. എന്നാൽ പണം കുറവായതിനാൽ ലഭിച്ച പണം തിരികെ നൽകിക്കൊണ്ട് അവർ അവിടെ നിന്നും തിരിച്ചുപോയി. ആർട്ടിസ്റ്റിന്റെ ചാർജായി 50,000 രൂപയും 10,000 രൂപ വണ്ടിക്കൂലിയുമാണ് ലക്ഷ്മി ആവശ്യപ്പെട്ടതെന്ന് സംഘാടകർ പറയുന്നു. ഇത് നൽകാൻ കഴിയില്ലായിരുന്നു. എന്റെ നാട്ടിൽ 100 കണക്കിന് വിശിഷ്ട വ്യക്തികൾ വിവിധ പരിപാടികൾക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരമൊരു മോശം അനുഭവം ആദ്യമായാണ് ഉണ്ടായതെന്നും സന്ദീപ് പറയുന്നു.